നമസ്കാരം. ആര്യൻ ശാസ്ത്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ടാണ് എത്രയൊക്കെ സമ്പാദിച്ചാലും പണത്തിന്റെ കാര്യത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്? ഇതിന് പിന്നിൽ നിങ്ങളുടെ കയ്യിലെ ചില രേഖകൾ തന്നെയാണ് കാരണം. എന്താണ് ധനരേഖ എന്ന് പലർക്കും അറിയാൻ വഴിയില്ല. എന്നാൽ ഇത് ഹസ്തരേഖാ ശാസ്ത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് എന്നുള്ളതാണ് സത്യം. എന്താണ് ധനരേഖ എന്നും എന്തൊക്കെയാണ് ഇതിന്റെ നഷ്ട നേട്ടങ്ങൾ എന്നും നമുക്ക് നോക്കാം. ധനരേഖ കയ്യിലുണ്ടെങ്കിൽ പണം കയ്യിൽ കുമിഞ്ഞുകൂടുമെന്നാണ് ഹസ്തരേഖാ ശാസ്ത്രം പറയുന്നത്. എന്നാൽ ധനരേഖയോടൊപ്പം തന്നെ തള്ളവിരലിനോട് ചേർന്ന് നിങ്ങളുടെ വ്യാഴമണ്ഡലത്തിൽ ധനാർജന രേഖ കൂടി ഉണ്ടെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് ഇരട്ടിയാവുമെന്നും ഹസ്തരേഖാ ശാസ്ത്രത്തിൽ പറയുന്നു. കയ്യിലെ ഇത്തരത്തിലുള്ള രേഖകൾ നോക്കി നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതെന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ കയ്യിലെ വരകൾ വളരെയധികം ആഴത്തിലുള്ളതും വ്യക്തവും നേരെയായതുമാണെങ്കിൽ നിങ്ങൾക്ക് പണം ധാരാളം സമ്പാദിക്കുന്നതിനുള്ള സാധ്യതയും അതിനുള്ള കഴിവും ഉണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. ഇവരെ കാത്ത് ധാരാളം നിക്ഷേപങ്ങളും ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രശസ്തിയും സമ്പത്തും നേടുന്നതിനും ഈ രേഖ നിങ്ങളെ സഹായിക്കും. ഇതെല്ലാം ഹസ്തരേഖാ ശാസ്ത്രത്തിൽ നോക്കിയാൽ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ നിങ്ങളുടെ കയ്യിലെ ധനരേഖ വളഞ്ഞതാണെങ്കിൽ അത് അർത്ഥമാക്കുന്നത് നിങ്ങൾക്ക് സമ്പത്തുണ്ടാവുന്നതിനേക്കാൾ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് താല്പര്യം കൂടുതലുള്ള വ്യക്തികൾ ആണ് എന്നുള്ളതാണ്. അതുകൂടാതെ എന്തെങ്കിലും ബിസിനസ്സിന് ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് വളരെയധികം ശ്രദ്ധിക്കണമെന്നും അർത്ഥമാക്കുന്നുണ്ട്. അല്ലെങ്കിൽ വളരെയധികം പ്രതിസന്ധികൾ ഉണ്ടാവുന്നതിനും ഉള്ള ജീവിതം ദാരിദ്ര്യത്തിലേക്ക് നീങ്ങുന്നതിനുമുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് പണം വെച്ച് കളിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രേഖകൾ അല്പം മുറിഞ്ഞതിന് ശേഷം പിന്നീട് കൂടിച്ചേരുന്ന അവസ്ഥയിലുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ധനം അപ്രതീക്ഷിതമായി വരുന്നു എന്നാണ് കാണിക്കുന്നത്. ഇവർക്ക് കരിയറിലോ ബിസിനസ്സിലോ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. എന്നാൽ എല്ലാം പണം കൊണ്ട് പ്രതിരോധിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇതുകൂടാതെ നിങ്ങൾ പണത്തിന്റെ കാര്യങ്ങൾക്കും ആവശ്യമില്ലാതെ പ്രകോപിതനാകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അബദ്ധങ്ങളിൽ ചാടാതെ മുന്നോട്ട് പോകുന്നതിന് ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ അപകടങ്ങളിലേക്ക് എത്തിക്കും. അതുപോലെ നിങ്ങളുടെ കയ്യിൽ സൂര്യരേഖയുടെ ശാഖയുണ്ടെങ്കിൽ അത് ധനരേഖയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും അപ്രതീക്ഷിതമായി പണം നേടാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ പ്രശസ്തിയിലൂടെ തന്നെ നിങ്ങൾക്ക് ധാരാളം പണം ലഭിക്കുമെന്നാണ് ഇത് പറയുന്നത്. ഇതുകൂടാതെ അധിക വരുമാനം ജീവിതത്തിൽ ഉണ്ടാവുന്നതിനുള്ള സാധ്യതയെയും തള്ളിക്കളയാൻ സാധിക്കുന്നു. ഇതെല്ലാം മുൻകൂട്ടി അറിയാൻ നിങ്ങളെ ഹസ്തരേഖാ ശാസ്ത്രം സഹായിക്കും. അതുപോലെ ധനസമ്പാദനവും കയ്യിലെ നിറവും തമ്മിലുള്ള ബന്ധത്തെയും തള്ളിക്കളയാൻ സാധിക്കില്ല. പൊതുവെ സ്ത്രീകളുടെ കൈപ്പത്തി വെളുത്ത നിറത്തിലാണ് എന്നുണ്ടെങ്കിൽ അവർ സമ്പന്നനായ ഒരു വ്യക്തിയെ വിവാഹം കഴിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് രക്തച്ചോപ്പാണെങ്കിൽ നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ അല്പം പ്രയാസം നേരിടേണ്ടി വരും. ഇരുണ്ട മഞ്ഞ നിറമുള്ള കൈയാണെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കുന്ന വ്യക്തിക്ക് പണത്തിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ കയ്യിൽ സാധാരണയായി ഒരു തിരശ്ചീന രേഖയുണ്ട്. അത് ഹൃദയരേഖക്ക് സമാന്തരമായും മുകളിലുമായിരിക്കും. ഈ ലൈൻ സാധാരണയായി ഒരു വ്യക്തിക്ക് പണം കൈകാര്യം ചെയ്യാനുള്ള കഴിവിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് മിതമായ ദൈർഘ്യമുള്ള അത്തരം ഒരു രേഖ ഉണ്ടെങ്കിൽ നിങ്ങൾ പണകാര്യങ്ങളിൽ ബുദ്ധിമാനാണ്. മറ്റുള്ളവരെ എങ്ങനെ പരിപാലിക്കണമെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ദിവസം ജോലി ചെയ്യുന്നില്ലെങ്കിലും നിങ്ങളുടെ പങ്കാളി വളരെ കഴിവുള്ളവരും സമ്പന്നനുമാണ്. പണം നന്നായി കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് ആ വ്യക്തിയെ സഹായിക്കാനാവുമെന്നാണ് ഇത്